മാധ്യമപ്രവർത്തകയുടെ പരാതിയിൽ സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തു. കോഴിക്കോട് നടക്കാവ് പോലീസാണ് കേസെടുത്തത്. 354A വകുപ്പ് പ്രകാരമാണ് കേസ്. അരുൺ കൊടുങ്ങൂർ ചേരുന്നു. അരുൺ, വിവരങ്ങൾ. വലിയൊരു സമ്മർദ്ദ ഫലമായി തന്നെയാണ് ഈ ഒരു കേസ് എടുത്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഉയർന്ന ആരോപണം. എന്തായാലും ഇന്ന് അല്പസമയം മുമ്പായിരുന്നു മാധ്യമപ്രവർത്തക കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. ഈ പരാതി സിറ്റി പോലീസ് കമ്മീഷണർ നടക്കാവ് പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. അല്പസമയങ്ങൾക്ക് മുമ്പാണ് വിഷയത്തിൽ പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. നടക്കാവ് പോലീസാണ് കേസ് എടുത്തിരിക്കുന്നത്. 354A വകുപ്പ് പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. എന്തായാലും BJP ഈ ഒരു വിഷയത്തിൽ കൃത്യമായ നിലപാടുമായി രംഗത്ത് എത്തിയിരുന്നു. രാഷ്ട്രീയമാണ് ഇതിന് പിന്നിലെന്നുള്ള CPM ഇടപെട്ട് രാഷ്ട്രീയം കളിക്കുകയാണ് എന്ന് ആരോപിച്ച് BJP നേതാക്കളെല്ലാം തന്നെ രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി ഈ വിഷയത്തിൽ കൃത്യമായ മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. ഈ വിവാദം അവസാനിപ്പിക്കണമെന്ന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K. സുരേന്ദ്രനും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ശോഭാ സുരേന്ദ്രന്റെ ഇന്നത്തെ ഒരു പ്രതികരണമാണ്. ഈ മാധ്യമ പ്രവർത്തകയെ മുൻനിർത്തി CPM രാഷ്ട്രീയം കളിക്കുകയാണ് എന്നാണ് ശോഭാ സുരേന്ദ്രന്റെ ആരോപണം. എന്തായാലും അല്പസമയങ്ങൾക്ക് മുമ്പാണ് പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്തത്. ഇന്നലെ കോഴിക്കോട് വെച്ചായിരുന്നു സംഭവം ഉണ്ടായത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനിടയിലാണ് മാധ്യമപ്രവർത്തകരുടെ തോളിൽ സുരേഷ് ഗോപി തട്ടിയത്. ഇത് പിന്നീട് വിവാദമാക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനുശേഷം മാധ്യമപ്രവർത്തകയോട് സുരേഷ് ഗോപി മാപ്പും ചോദിച്ചിരുന്നു. ഇതിനുശേഷമാണ് മാധ്യമപ്രവർത്തക ഇപ്പോൾ ഇന്ന് വൈകിട്ട് പരാതി അതെ അരുൺ, അത് മാത്രമല്ല മാധ്യമപ്രവർത്തകയോട് അദ്ദേഹം കൃത്യമായ ഭാഷയിൽ തന്നെയാണ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ മാപ്പ് പറഞ്ഞത്. പക്ഷേ ഇത് മാപ്പല്ല, വിശദീകരണം മാത്രമാണ് എന്നുള്ള രീതിയിലാണ് മാധ്യമപ്രവർത്തക ഇതിന് മറുപടി നൽകിയത്. അതിന്റെ അനന്തരഫലമായിട്ടാണ് അവർ പോലീസിനെ സമീപിക്കുന്നതും കേസെടുക്കുന്നതിനായി പരാതി നൽകുന്നതും. കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ? അത്തരത്തിലുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ BJP മുന്നോട്ട് വെക്കുന്നതെന്ന് ശോഭാ സുരേന്ദ്രനാണ് പ്രധാനമായി ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും CPM കൃത്യമായി ഈ വിഷയത്തിൽ രാഷ്ട്രീയം കളിക്കുകയാണ്. കരുവന്നൂരിലടക്കമുള്ള സമരങ്ങളിൽ വലിയ ക്ഷീണം സുരേഷ് ഗോപിയുടെ പദയാത്രയിലൂടെ ഉണ്ടായിരുന്നു. ഇതിലുള്ള രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുകയാണ് ചെയ്യുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ വന്നിരുന്നു. എന്തായാലും മാധ്യമപ്രവർത്തകയോട് സുരേഷ് ഗോപി മാപ്പ് പറഞ്ഞതാണ്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് ഈ വിവാദം ഇവിടെ അവസാനിപ്പിക്കുന്നില്ല, മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല? ഇതിന് പിന്നിൽ കൃത്യമായ ഒരു അജണ്ടയുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് ഇവർ മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നത്. എന്തായാലും കൃത്യമായ ഒരു ആരോപണം BJP മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ശരി അരുൺ, മാധ്യമപ്രവർത്തകയുടെ പരാതിയിൽ സുരേഷ് ഗോപിക്കെതിരെ കേസ്. അരുൺ കൊടുങ്ങൂറാണ് വിവരങ്ങൾ നൽകിയത്.